യൂട്യൂബ് ചാനൽ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ എനിക്കത്ര സുഖമില്ല, കുറച്ച് വയ്യായികളൊക്കെ ഉണ്ട്. വയ്യായിക ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ചുമ വന്നു. നല്ല കോൾഡും ചുമയൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. ഇന്നലെയൊക്കെ ഒട്ടും വയ്യായിരുന്നു, ഇന്നിപ്പോൾ കുറച്ച് ഭേദമുണ്ട്. കോൾഡ് കുറച്ച് കുറവുണ്ട്, പക്ഷേ ചുമ അത്ര കുറവില്ല. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം സംസാരിക്കുമ്പോൾ ഇങ്ങനെ ചുമ ഇങ്ങനെ തൊണ്ട വയ്യാതെ വന്നിട്ട് ഇങ്ങനെ ചുമച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ശ്വാസം പോലും കിട്ടത്തില്ല. അങ്ങനെ ഒരു ഇതിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നാളെ വീഡിയോ ഇടേണ്ട ദിവസമാണല്ലോ. ഞാൻ ഒന്നിക്കൊന്നരാടുള്ള, അതായത് ഒന്നര വിട്ടുള്ള ദിവസങ്ങളിലല്ലേ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഇടണമല്ലോ. അപ്പം ഞാനിങ്ങനെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കിടക്കുമായിരുന്നു വയ്യാത്തതുകൊണ്ട്. രാവിലെ തന്നെ വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വേറെ വീഡിയോസൊന്നും എടുക്കാനും ഉള്ളൊരു മൂഡില്ല. അപ്പോൾ എന്നും കുറേ എന്താണ്, ഞാൻ കുറച്ചായിട്ട് മോർണിംഗ് വ്ലോഗ്, ഈവനിങ് വ്ലോഗ്, നൈറ്റ് വ്ലോഗ്, അങ്ങനെ കുറേ വ്ലോഗുകളൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടൊക്കെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, എൻ്റെ കൂടെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടുന്നവർ പനിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് ഭേദമായപ്പോഴത്തേക്കും എനിക്ക് വയ്യാണ്ടായി. അപ്പോൾ എനിക്ക് ഒന്ന് റിക്കവറായിട്ട് വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ചാലഞ്ചിങ് വീഡിയോസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെന്താണ്, അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എന്താണ് ചെയ്യുക എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു, ഞാനിവിടെ വീടൊക്കെ ഇങ്ങനെ അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടു. പക്ഷേ നമ്മുടെ ഫ്രിഡ്ജ് വൃത്തിയാക്കിയിട്ട് കുറച്ചായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ വൃത്തിയാക്കുമല്ലേ, അതിൻ്റെ ഒരു വീഡിയോ കൂടി എടുക്കാം. അപ്പോൾ നാളത്തേക്ക് ഉള്ളൊരു വീഡിയോ ആവുമല്ലോ എന്ന് വിചാരിച്ചു, ഒരു തട്ടിക്കൂട്ടി വീഡിയോ പോലെ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾ ഫ്രിഡ്ജ് എന്താണ് ക്ലീൻ ചെയ്യുന്ന വീഡിയോസും ഫ്രിഡ്ജ് ടൂറും ഒക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാകും. പക്ഷേ എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് ടൂറും ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഒന്നും എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് ടൂറും ഫ്രിഡ്ജ് ക്ലീനിങ്ങും കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. അത് ഒരു 2 വീഡിയോ ആയിട്ട് ചെയ്യാനും വേണ്ടിയിട്ടില്ല, അതുകൊണ്ട് രണ്ടും കൂടി ഒരുമിച്ചങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചായി ഞാൻ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തിട്ട്. ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നത് അതിനകത്ത് വെക്കുന്ന, അപ്പോൾ ക്രീമൊക്കെ ഇങ്ങനെ പറ്റി കുറച്ച് അഴുക്കൊക്കെ പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കിയൊക്കെ എടുക്കണം. പിന്നെന്താണ്, പിന്നെ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ എനിക്ക് ഉയർന്നു വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ അമർത്തണം. അതിനൊന്നും മറന്നു പോകരുത്. പിന്നെന്താണ് പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഏതാണ്, വേൾപൂളിൻ്റെ ഫ്രിഡ്ജാണേ. പിന്നെ ഇത് എൻ്റെ ബ്രദർ എനിക്ക് നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റായിട്ട് തന്ന ഫ്രിഡ്ജാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫ്രിഡ്ജിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നോക്കാം. ഇത് 3 ഡോറാണ് കേട്ടോ. മുകളിൽ ഫ്രീസർ, താഴെ നമുക്ക് അല്ലാതെ സാധനങ്ങൾ വയ്ക്കാനുള്ളത്, അതിൻ്റെ താഴെയുള്ളത് വെജിറ്റബിൾസൊക്കെ വയ്ക്കാനുള്ള ബോക്സ്. അങ്ങനെ 3 സെപ്പറേറ്റ് ആയിട്ടുള്ളതാണേ. അപ്പോൾ നമുക്ക് ആദ്യം ഏറ്റവും മുകളിലത്തെ ഡോറൊന്ന് തുറക്കാം. ഇതിൻ്റെ അകത്ത് ഇന്നെനിക്ക് ഡെലിവറി ചെയ്യാനുള്ള കേക്കാണ് കേട്ടോ ഇരിക്കുന്നത്. അതിനെ എടുത്ത് താഴെ വെക്കണം. ഞാൻ ഇന്നലെ വൈകിട്ട് ചെയ്തിട്ട് സെറ്റാവാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഇതിനകത്ത് കേക്കിൻ്റെ ക്രീമുകൾ ഇരിപ്പുണ്ട്. പിന്നെ ഇരിക്കുന്നത് ഗ്രീൻ പീസ്, റെഡി ടു കുക്ക്, നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസാണ് ഇരിക്കുന്നത്. പിന്നെ വേറൊന്നും ഇതിനകത്തില്ല. ഞാൻ ഐസൊന്നും വെച്ചിട്ടില്ല, ഐസുകളൊന്നും വെച്ചിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇതിലൊക്കെ ഇവിടെയൊക്കെ കുറച്ച് അഴുക്കുകളൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ. ഈ കേക്കൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഇതൊക്കെ വീഴുന്നതൊക്കെയാണ്. അപ്പോൾ ഇതാണ് മുകളിലത്തേൽ കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ക്ലീൻ ചെയ്യാനുള്ളത്. ഇനി ഇതിൻ്റെ താഴെ നമുക്ക് നോക്കാം. അതിൻ്റെ താഴെ ഇപ്പം ഞാൻ ഫ്രിഡ്ജ് ഓണാക്കി ഇട്ടിരിക്കുവാണേ. ഇതാണ് ഇതിനകത്ത് ഇരിക്കുന്ന സാധനങ്ങളെ.
അപ്പുറത്തെ വീട്ടിലെ മിക്സി ഓണാക്കിയ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മളിവിടെ അടുത്തടുത്താണ് വീടുകൾ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സൗണ്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്തിരിക്കുന്നത് ഇതൊരു കുഞ്ഞു ഫ്രീസർ പോലെ ഉള്ള ഇതാണ്. ഇതിനകത്തിരിക്കുന്നത് ബട്ടർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനകത്ത് വെക്കുന്നത്. നമുക്ക് അത്രയും ഫ്രീസ് ചെയ്യേണ്ട, എന്നാൽ ചെറിയ ഫ്രീസ് ചെയ്യുന്ന പോലെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ അതിനകത്ത് വെക്കുന്നത്. പിന്നെ ഇതിനകത്തിരിക്കുന്നത് തേങ്ങ ചിരകിയത് കുറച്ച് ഇരിപ്പുണ്ട്. സത്യത്തിൽ ഇതൊക്കെ അടച്ചു വെക്കേണ്ടതാണെന്ന് എനിക്കറിയാം, പക്ഷെ അതിൻ്റെ അടപ്പ് കാണാനില്ല. ഇതിരിക്കുന്നത് തൈരാണ്. തൈര് ഞാനൊരല്പം പൊട്ടിച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഞാൻ പുറത്തോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. എന്തായാലും കാണിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. ഞാൻ ഇനി ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യമേ ഈ ഫ്രിഡ്ജ് അങ്ങ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ അത്രയും കറണ്ട് പോകത്തില്ലയോ. അപ്പോൾ നമുക്ക് ആദ്യമേ ഫ്രിഡ്ജ് അങ്ങ് ഓഫ് ചെയ്തിട്ട് അത് ഊരിയിടാം. അപ്പോൾ ഊരിയിട്ടേ. അപ്പോൾ ഇതിനകത്ത് കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തിരിക്കുന്നത് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കാണ്. പിന്നെ ഇരിക്കുന്നത് എന്താണ്, പിന്നെ ഒരു കവറ് പാലിരിപ്പുണ്ട്. പിന്നെന്താണ് ഇരിക്കുന്നത് അതിൻ്റെ അടിയിൽ, ഇത് പൊട്ടിച്ച ബാക്കി വന്ന പാലാണേ. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, പാലാണേ. പിന്നെ ഇരിക്കുന്നത് ഞാൻ മെനിഞ്ഞാന്നൊരു കേക്ക് ചെയ്തിട്ട് അതിൻ്റെ ബാക്കി വന്ന ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണേ. ഇതും മൂടി വയ്ക്കാനുള്ളതാണ്, പക്ഷേ അത് ഇന്ന് എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നതാണ്, പക്ഷേ അത് ക്യാൻസലായിപ്പോയി. അവർ വേറെന്തോ അവർക്ക് ആഘോഷങ്ങൾ പറ്റില്ലെന്നോ അവരുടെ എന്തോ സംഭവം എനിക്കറിയത്തില്ല. അങ്ങനെ പറഞ്ഞിട്ട് എന്തായാലും അത് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് ഇന്നത്തേക്ക് എടുക്കാമായിരുന്നു. പിന്നെ ഇതിൻ്റെ അടിയിലുള്ളത് ഒരു കവർ ചപ്പാത്തി. ഇത് ഇന്ന് രാവിലെ ചുട്ടതിൻ്റെ ബാക്കിയാണ് കവറ് ചപ്പാത്തി. പിന്നെ നമ്മൾ ഇതിൻ്റെ മകളിൽ നിന്ന് ഈ ബട്ടർ എടുത്ത് മാറ്റിയില്ല. പിന്നെ ഇതിനകത്തിരിക്കുന്നത് ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ട് കാണിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലിരിക്കുന്നത് ഇത് മുട്ടയാണ് കേട്ടോ. മുട്ട വാങ്ങിയത് കവറിനകത്തിട്ട് വെച്ചിരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ വെക്കാൻ പറ്റുന്ന ബോക്സുകളൊക്കെ ഇല്ലേ, മുട്ട വെക്കുന്നതൊക്കെ നമുക്ക് മീഷോയിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അതൊക്കെ എനിക്കൊന്ന് വാങ്ങണം. ഈ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന ബോക്സ് ടൈപ്പ് കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടല്ലോ, ബോക്സ് ടൈപ്പ് കണ്ടെയ്നേഴ്സ്. അപ്പോൾ അതൊക്കെ എനിക്കൊന്ന് വാങ്ങണം. അതൊക്കെ വാങ്ങിയാൽ നമുക്ക് കുറേ സാധനങ്ങൾക്ക് ഇങ്ങനെ മൂടി വെക്കാൻ പറ്റുള്ളൂ. ഞാനെല്ലാം കൂടുതൽ സാധനങ്ങളും ഈ ഐസ്ക്രീം വാങ്ങുന്നതിൻ്റെ ടിന്നിനകത്തിട്ട് വെക്കാനാണ് പതിവ്. ചിലപ്പോൾ അതിൻ്റെ അടപ്പൊട്ട് കാണത്തില്ല, അപ്പോൾ അത് മൂടി വെക്കാനും പറ്റത്തില്ല. മൂടി വെക്കണം എന്ന് എനിക്കറിയാം, പക്ഷെ എങ്കിലും പറ്റിപ്പോയി. ഇനിയിപ്പോൾ ശരിയാക്കാം. അപ്പോൾ മുട്ട നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാവേ. പിന്നെ ഈ ഡോറിലാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ട. അത് എൻ്റെ കേക്ക് ഐറ്റംസിൻ്റെ സാധനങ്ങളാണ് കൂടുതലായിട്ട് ഇരിക്കുന്നത്. ഇത് ചോക്ലേറ്റ് ആണ്, നമ്മുടെ കേക്കിന് വേണ്ടുന്ന ചോക്ലേറ്റ്. ഇത് ഞാൻ നെയിം എഴുതാൻ വേണ്ടിയിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ഇനി ഉപയോഗിക്കണ്ട, ഞാൻ 2-3 പ്രാവശ്യം ഉപയോഗിച്ചതാണ്. നമ്മൾ മെൽറ്റ് ചെയ്യുമ്പോൾ അങ്ങെടുത്ത് കളയത്തില്ല, 2-3 പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പം അങ്ങനത്തതാണേ അത്. ഞാൻ കാണിക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് പറക്കി വെക്കുന്നുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം എല്ലാം തിരിച്ച് പറക്കി വയ്ക്കാം. പിന്നെ എല്ലാ ഫ്രിഡ്ജിനകത്തും ഉള്ളതുപോലെ ഇതാ ഉണങ്ങിയ നാരങ്ങ, അപ്പം അതിരിപ്പുണ്ട്. പിന്നെ ഇതിൽ മുട്ട വയ്ക്കുന്ന ട്രേ ഉണ്ട് കേട്ടോ, പക്ഷെ ഇതിൽ ഇത്ര മുട്ടയെ വെക്കാൻ പറ്റത്തുള്ളൂ കണ്ടോ. അത് അത്ര ഇഷ്ടമല്ല എനിക്ക്. ചിലപ്പോഴൊക്കെ വയ്ക്കും, കുറച്ചുകളെങ്കിലും. നമ്മളിങ്ങനെ കുറച്ചധികം മുട്ടകൾ ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് മുട്ട കൊണ്ടുവരും. അപ്പോൾ അതിലിങ്ങനെ കവറിൽ കെട്ടി എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്തിരിക്കുന്നത് എന്താ സംഭവം, ഇത് കൊക്കോ പൗഡറാണ്. പക്ഷേ ഇത് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ ഡാർക്ക് കൊക്കോ പൗഡറാണ് വേണ്ടുന്നത്. ഇത് ലൈറ്റ് കൊക്കോ പൗഡറാണ്.
അതെനിക്ക് അങ്ങനെ അധികം ഉപയോഗം ഇല്ലാഞ്ഞിട്ട് ഞാനിങ്ങനെ അവിടെ വെച്ചതാണ്. മറ്റെന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചതാണ്. ഇതും കൊക്കോ പൗഡർ തന്നെ. പിന്നെ വീണ്ടും ഒരു ഉണങ്ങിയ നാരങ്ങ. പിന്നെ പിന്നെ നമുക്ക് കേക്ക് ഡെക്കറേറ്റിംഗ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ചോക്ലേറ്റ് ബോൾസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങളില്ലേ, കാണാമോ? ബോൾസ്, നമ്മൾ പേഴ്സ് ഒക്കെ ഇല്ലേ, അതാണ് സംഭവം. ഇതും അത് തന്നെ, ഉപയോഗിച്ച് തീരാറായത്. ചോക്ലേറ്റ് ആണത്. ഇത് നട്ട്സ്. പിന്നെ കുറച്ച് പേഴ്സ് ഞാൻ പുതുതായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് വയ്ക്കാൻ സത്യത്തിൽ എനിക്ക് ടിന്നുകൾ ആവശ്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കവറോടെ തന്നെ ഇതിനകത്തിട്ട് വെക്കാം. എനിക്ക് അതിന് കുറച്ച് ടിന്നുകൾ വാങ്ങണം. അപ്പം ഇത് ചോക്ലേറ്റ്, ഇതൊക്കെ പേഴ്സ് ഒക്കെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഒലീവില്ലേ, ബ്ലാക്ക് ഒലീവ്. നമ്മുടെ പിസ്സ ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യാനുള്ള ഒലീവാണ്. പിന്നെ ഇതിനകത്ത് കുറേ നമ്മുടെ കേക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ. ഇതിനകത്ത് ഫുൾ അത് തന്നെ. അത് റൈസൻസ്. ഇത് നമ്മുടെ ജാതിക്ക, അതിൻ്റെ കുരുവില്ലേ, ജാതിക്ക, അത്. ഇതെല്ലാം അത് തന്നെ, കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. പിന്നെ നട്ട്സ്, ഇത് ചെറി, ഇതെല്ലാം അങ്ങനെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇത് ഡേറ്റ്സ് പൊട്ടിച്ചിട്ട് വെച്ചേക്കുന്നത്. ഇതും ഡ്രൈ ഫ്രൂട്ട്സ് തന്നെയാണ്, ചെറിയും ഇതൊക്കെ. ഇത് ഡേറ്റ്സ്. ഇതെല്ലാം അത് തന്നെ. എല്ലാ കേക്കിനുള്ള ഐറ്റംസ് തന്നെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത് എല്ലാം. പിന്നെ ഇതിനകത്തുള്ളത് ഗ്രീൻ ചില്ലി സോസും ഡാർക്ക് സോയ സോസും. ഇത് നമുക്ക് നമ്മുടെ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിനകത്തുള്ളത് വേറെ ഒരു മുട്ട, ഒരു സ്നിക്കേഴ്സ്. ഞങ്ങളൊക്കെ കഴിച്ചിട്ട് ചേട്ടന് വെച്ചിരിക്കുന്ന സ്നിക്കേഴ്സ് ആണ്, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ അകത്താക്കിയേനെ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ ഫുള്ള് ആയിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് അഴുക്ക് പിടിച്ച് ഇരിക്കുവാണ് എല്ലാം. കണ്ടോ, ഇതൊക്കെ ഇനി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി താഴത്തെ ഡോർ തുറക്കാവേ. ഇത് നമുക്ക് ഊരിയെടുത്ത് മാറ്റാനൊന്നും പറ്റത്തില്ല, ഇത്ര ഇങ്ങനെ തുറക്കാനേ പറ്റത്തുള്ളൂ. ഇതിനകത്ത് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് വയ്ക്കാം. ഒരു വെള്ളരിക്ക, പിന്നെ ഒരു പടവലങ്ങ പകുതി, 2 വഴുതനങ്ങ. ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാവേ. ഇനി ഇത് പച്ചമുളക് ഇട്ട് വെക്കുന്ന കവറാണ്. പച്ചമുളകൊക്കെ കഴിഞ്ഞ് ഇനി വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയാലേ ഉള്ളൂ. ഇത്രേ ഉള്ളൂ. പിന്നെ ഉണങ്ങിപ്പോയി കത്തിരിക്ക, പിന്നെ ഒരു സാലഡ് വെള്ളരി. ഇത് ചീത്തയായി പോയി കേട്ടാ, അത് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കറുക്ക, അയ്യോ, പിന്നെ 2 ഉണങ്ങിയ ക്യാരറ്റ്. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ബീട്രൂട്ട്, അത് ഉണങ്ങിപ്പോയി കേട്ടാ, ബീട്രൂട്ട് ഉണങ്ങിപ്പോയി. ഇത്ര അതിനകത്തുള്ളൂ. ഇനി ഒന്നും ഇതിനകത്തില്ല. ഇതിനകത്ത് മൊത്തം ഈ വെജിറ്റബിൾസിൻ്റെ
കറയൊക്കെ പിടിച്ചിട്ട് ഇരിക്കുവാണേ. അതൊന്ന് കണ്ടോ, അതിനകത്ത് വെജിറ്റബിൾസിൻ്റെ പൊടിയും അതിൻ്റെ എന്താണ് വെള്ളമൊക്കെ വീണിട്ട് അഴുക്കുടിച്ചിരിക്കുകയാണ്. ഇനി ഇതും കൂടി ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ ഇത് അപ്പുറത്തെ വീട്ടിൽ കുക്കർ, നിങ്ങളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ ഗൈസ്. കാരണം വേറെ നിവർത്തിയില്ല. ഇവിടെ ഒരു മതിലിൻ്റെ വ്യത്യാസത്തിലാണ് ഓരോരോ വീടുകളും. അപ്പം തീരെ നിശബ്ദമായിട്ട് നിന്ന് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഈ കുറച്ച് വെള്ളത്തിലെ ഒരു 2 അടപ്പ് വിനാഗിരിയും കുറച്ച് നമ്മുടെ പാത്രം കഴുകുന്ന സോപ്പ് ഡിഷ് വാഷ് ഇല്ലേ, അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്തുള്ള സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകും. ആദ്യം നമുക്കൊരു ഉണങ്ങിയ തുണി കൊണ്ട് അതിനകത്തുള്ള പൊടിയെല്ലാം തുടച്ച് നീക്കിയിട്ട് നമുക്ക് സോപ്പ് വെച്ച് തേച്ച് കഴുകാം. മുകളിൽ ഞാൻ എന്താണ് ഫ്രീസർ ഞാനിപ്പോൾ തുറക്കുന്നില്ല, കാരണം കേക്കൊക്കെ ഇരിക്കുമല്ലേ, അത് അതിനകത്ത് ഇരുന്നോട്ടെ. താഴെ ഫുള്ള് ക്ലീനാക്കി കഴിഞ്ഞിട്ട് നമുക്ക് മുകളിൽ ക്ലീൻ ചെയ്യാം. ഓക്കെ. അപ്പം ഞാനൊരു ഉണങ്ങിയ തുണി എടുത്തിട്ട് അവിടേക്ക് ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് ഞാൻ ഓർത്തത് ഇതിനകത്തുള്ള ഈ ഗ്ലാസ്സൊക്കെ നമുക്ക് ഊരിയെടുത്ത് മാറ്റാൻ പറ്റുമല്ലോ, തട്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊരി മാറ്റുവാണെങ്കിൽ നമുക്ക് എല്ലാം ഒന്ന് തുടച്ചെടുക്കാനും കഴുകാനും ഒക്കെ നല്ല ഈസി ആയിരിക്കും എന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ അതൊക്കെ ഊരി എടുത്ത് മാറ്റിയത്. അതുപോലെ ഡോറിലതും ഇളക്കി മാറ്റാം. അത് ഞാൻ ഇതുവരെ ഇളക്കി മാറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ മാറ്റാണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ച് എടുക്കുകയാണ് ചെയ്തിരുന്നത് ഇത്രയും നാളും. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കറൊക്കെ അതിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് അത് ഒന്ന് കഴുകാം. എല്ലാം ഒന്ന് സോപ്പിട്ട് നമുക്ക് സെപ്പറേറ്റ് കഴുകിയെടുത്തതിന് ശേഷം വയ്ക്കാമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ആ വിനാഗിരിയുടെയും പിന്നെ ഡിഷ് വാഷിൻ്റെയും ആ മിക്സ് വെച്ചിട്ട് ഞാൻ ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് തുടയ്ക്കുന്നത് കേട്ടോ. സ്റ്റീലൊന്നും വെച്ചിട്ട് എന്താണ് തേച്ച് ഉരയ്ക്കരുത്. സ്പോഞ്ച് വെച്ചിട്ട് ഞാനൊന്ന് തേച്ച് കഴുകി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം, നന്നായിട്ട് തുടച്ചെടുക്കണം. നമ്മൾ ഈ വിനാഗിരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ നമുക്ക് വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുള്ള അതിൻ്റെ നീരും കൂടെ വെച്ചിട്ട് നമുക്ക് തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ലും നമുക്ക് ഫ്രിഡ്ജിനകത്ത് ഫീൽ ചെയ്യും. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഒരുപാട് വെക്കുമ്പോഴേ, നമ്മൾ തലേ ദിവസത്തെ സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ അത് കഴിവതും പിറ്റേ ദിവസം തന്നെ എടുത്ത് അങ്ങ് ഉപയോഗിച്ച് തീർക്കാനായിട്ട് നോക്കണം. അല്ലെങ്കിലാണ് ഇരുന്ന് അതിൻ്റെ സ്മെല്ല് ഇങ്ങനെ ഫ്രിഡ്ജിനകത്തായിട്ട് വരുന്നത്. അപ്പം ഞാൻ അതിനകത്ത് ഊരിയ ആ ഓരോ ട്രേകളും എടുത്ത് സോപ്പിട്ട് കഴുകണം. അതും ഞാൻ സ്പോഞ്ച് വെച്ച് തന്നെയാണ് കഴുകുന്നത്, സ്റ്റീൽ വെച്ചിട്ട് കഴുകുന്നില്ല. സ്റ്റീൽ വെച്ച് കഴുകുമ്പോൾ എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ സ്പോഞ്ച് വെച്ചിട്ട് തന്നെ അങ്ങ് കഴുകുകയാണ്. ഒരു ഫ്രിഡ്ജ് ക്ലീനിങ് വന്നപ്പോഴത്തേക്കും എൻ്റെ കിച്ചൺ കിടക്കുന്ന കിടപ്പുണ്ടോ ഈശ്വര. ഇനി ഇതൊക്കെ ഞാൻ വൃത്തിയാക്കണ്ടേ? എല്ലാം ഇപ്പം തന്നെ വൃത്തിയാക്കണമല്ലോ അല്ലേ? അപ്പം നമുക്ക് എല്ലാം എടുത്ത് വെച്ച് തുടങ്ങാവേ. ഇനി നമുക്ക് എല്ലാ ട്രേകളും ഒന്ന് പറക്കി വെക്കാം. അത് ഞാൻ കഴുകിയെടുത്തതിന് ശേഷം നല്ല ഉണങ്ങിയ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. നനവോട് കൂടി വെക്കരുത്, അപ്പോൾ ഒരു കറ പോലെ ഫീൽ ചെയ്യും. ഇത് ഗ്ലാസ് ആയിട്ടുള്ള ഓരോ തട്ടുകളല്ലേ, അപ്പോൾ അത് ഇതായിട്ട് മാറിപ്പോവും. അപ്പോൾ ഡോറിലുള്ളതും എടുത്ത് വയ്ക്കുവാണേ. ഇതെനിക്ക് വെക്കാറില്ല. ഞാൻ ഇതുവരെ ഈ ഡോറിൻ്റെ ഈ ഓരോ ട്രേകളും ഞാൻ ഊരി മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതെനിക്ക് തിരിച്ച് വെക്കാൻ അറിയത്തില്ല. അതൊരു ലോക്കായിരുന്നു കേട്ടോ. ലോക്കിനകത്തോട്ട് ഈ ട്രേകൾ ഇങ്ങനെ എടുത്ത് വെക്കണം. പിന്നീട് വെച്ചപ്പോഴാണ് അത് ശരിയായിട്ട് വന്നത്. അവസാനം ഞാൻ വിചാരിച്ചു ഈശ്വര, സാധനങ്ങൾ ഓരോന്ന് അഴിച്ച് പറക്കി ഇട്ടിട്ട് അവസാനം തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ എക്സ്ട്രാ വരുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് അങ്ങനെ ആവുമെന്ന് ഞാൻ പേടിച്ച് പോയായിരുന്നു കേട്ടോ. പിന്നെ വെച്ചപ്പോൾ എന്തായാലും ശരിയായി. പിന്നെ ഞാൻ മേളത്തെ ആ ഫ്രീസറും ഒക്കെ നന്നായിട്ട് തുടച്ച് കഴുകിയൊക്കെ എടുത്തു. എൻ്റെ ബോഡിയൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തു. അപ്പോൾ ഇതെല്ലാം ക്ലീനാക്കിയിട്ടുണ്ടേ. ഇനി നമുക്ക് സാധനങ്ങളെല്ലാം പറക്കി വെച്ചിട്ട് കാണാം. ഇപ്പോൾ ദേ നമ്മുടെ ഫ്രിഡ്ജ് റെഡി ആയിട്ടുണ്ടേ. ഇപ്പോൾ ഞാൻ ഓണാക്കിയിട്ടിരിക്കുവാണേ. ആ കാ ചീത്തായി പോയതല്ല കേട്ടാ, ഐസ് കൊണ്ട് അത് ഇങ്ങനെ തൊലി കറുത്തു എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഫ്രിഡ്ജ് ടൂറും ഒക്കെ ഒരുമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ കുറച്ച് ലെങ്തി ആയി പോയെന്ന് തോന്നുന്നുണ്ട്. എങ്കിലും സാരമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുവാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. താങ്ക്